ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പാലൂർക്കോട്ട വെള്ളച്ചാട്ടമാണ്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്താണ് ഈ വെള്ളച്ചാട്ടം. പെരിന്തൽമണ്ണ കൊളത്തൂർ റോഡിൽ പാലച്ചോട് ജംഗ്ഷനിൽ നിന്ന് മുകളിലേക്കുള്ള റോഡിൽ 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിച്ചിരിക്കുകയാണ്. വളരെ ധീരമായ ഡ്രൈവിങ്ങിലൂടെ കോട്ട കുറച്ചൊരു മണി കിട്ടുകയും ആ വണ്ടിയില്ല എവിടെ വേണമെങ്കിലും സൈഡാക്കി. വെള്ളം ഈ ഒഴുകി വരുന്ന വെള്ളം ഇവിടുത്തെയാണ്. പ്രോപ്പറായ പാർക്കിംഗ് ഏരിയ ഒന്നും ഇല്ലാത്ത കാരണം നമ്മളെ സ്വന്തം റിസ്കിൽ റോഡ് സൈഡിൽ ഒതുക്കുന്നതായിരിക്കും നല്ലത്. ഈ വെള്ളച്ചാട്ടത്തിന് ശരിക്കും ഭംഗി മഴക്കാലത്താണ്. ഇവിടേക്ക് ടിക്കറ്റോ പാർക്കിംഗ് ഫീ ഒന്നുമില്ല. മഴക്കാലമാകുമ്പോൾ നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലിപ്പാവാൻ സാധ്യത കൂടുതലാണ്.